ഇന്നത്തെ ചിന്തയ്ക്കായി തിരഞ്ഞെടുത്ത ഭാഗം എസ്കേൽ പ്രവചനം 37 അധ്യായം 14 വാക്യം എസ്കേൽ പ്രവചനം 37:14 നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളിൽ ആക്കും ഞാൻ നിങ്ങളെ സ്വദേശത്ത് പാർപ്പിക്കും യഹോവയായ ഞാൻ അരുളി ചെയ്തത് നിവർത്തിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയും എന്ന് യഹോവയുടെ അരുളപ്പാട് ഈ വചനം പ്രത്യേകിച്ചും ഇസ്രായേൽ ജനത്തോടുള്ള വാഗ്ദത്തമായിട്ടുള്ള ഒരു വചനമാണ് ഈ ഭാഗം നാം വായിച്ചു കേട്ടപ്പോൾ മനസ്സിലായി ഇസ്രായേൽ ഗ്രഹത്തിന്റെ അവസ്ഥ എന്താണ് ചിതറിക്കിടക്കുന്ന ഉണങ്ങിയ അസ്ഥികൾ മരുഭൂമി ചിതറിക്കിടക്കുന്നു അത് സൂചിപ്പിക്കുന്നത് 11 വാക്യത്തിൽ ഇങ്ങനെ നാം കാണുന്നു ഈ അസ്ഥികൾ ഇസ്രായേൽ ഗ്രഹമൊക്കെയുമാകുന്നു ഞങ്ങളുടെ അസ്ഥികൾ ഉണങ്ങി ഞങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വന്നു ഞങ്ങൾ തീരെ മുടിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നു ഇങ്ങനെ മുടിഞ്ഞുപോയ ജനത്തെ പ്രത്യാശ നഷ്ടപ്പെട്ട ജനത്തെ ദൈവം ഒരു സൈന്യമായി എഴുന്നേൽപ്പിച്ചു ഇന്നത് നമ്മുടെ മുമ്പിൽ യാഥാർത്ഥ്യമാണ് സത്യമാണ് 1948 മെയ് 14 തീയതിയാണ് ഇസ്രായേൽ രാഷ്ട്രം സ്ഥാപിതമാകുന്നത് അങ്ങനൊരു രാഷ്ട്രം സ്ഥാപിതമാകുമെന്ന് ആർക്കും ചിന്തിക്കാനായി കഴിയത്തില്ല ഇപ്പോൾ വീണ്ടും ഇസ്രായേൽ ലോകത്തിന്റെ ശ്രദ്ധ മുഴുവൻ ആകർഷിക്കുകയാണ് ഭൂപടത്തിൽ നോക്കിയാൽ ചെറിയൊരു പൊട്ടുവേര കാണുന്ന ഒരു കൊച്ചു രാജ്യമാണ് ഇസ്രായേൽ രാജ്യം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ ലബനിൽ നിന്നും സിറിയയിൽ നിന്നുമെല്ലാം റോക്കറ്റും മിസൈലും അയച്ചപ്പോൾ ഇസ്രായേൽ അതിനെ തിരിച്ച് ലബനിലേക്കും സിറിയയിലേക്കും അതിനെ ഡയറക്ഷൻ തിരിച്ചുവിട്ടു എന്നാണ് പറയുന്നത് എന്താണ് ഇതിന്റെ ടെക്നിക് എന്ന് ആർക്കും പിടികിട്ടുന്നില്ല അതെ ഇസ്രായേൽ വന്ന് പതിക്കേണ്ട ലബനിന്റെ റോക്കറ്റുകൾ മിസൈലുകൾ തിരിച്ചുപോയി ലബനിൽ തന്നെ മരിച്ചു അത് പതിച്ചു അപ്പോൾ റോക്കറ്റിന്റെയും മിസൈലിന്റെയും കൂടെ അതിന്റെ കമ്പ്യൂട്ടറൈസ്ഡ് ഭാഗത്തെ ഹാങ് ചെയ്ത് തിരിച്ചുവിടത്തക്കവണ്ണം ഉള്ള ബുദ്ധിയും പ്രാപ്തിയും ഇന്ന് ഇസ്രായേൽ ജനത്തിനുണ്ട് അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഈ വാഗ്ദത്തം ഇന്ന് നിറവേറിക്കൊണ്ടിരിക്കുകയാണ് അവരുടെ സ്വന്തം സ്ഥലത്ത് അവരെ പാർപ്പിച്ചു എന്നാൽ ഇത് നാമുമായിട്ടുള്ള ബന്ധത്തിലും കൂടെ ചിന്തിക്കണമെന്നാണ് ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുന്നത് ഇവിടെ ഇസ്രായേൽ ഗ്രഹം എന്നതിന് പുതിയ നിയമ ഇസ്രായേലായ നമ്മുടെ പ്രത്യാശയ്ക്ക് ഭംഗം വന്നിരിക്കുന്ന നാളുകളാണിത് വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു പ്രത്യാശ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു ഇനി അങ്ങോട്ടൊരു മുന്നേറ്റം ഉണ്ടാകുമോ എന്ന് തന്നെ ആശങ്കപ്പെടുന്ന വേളയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മ പറയുന്നു ഞാൻ നിങ്ങളുടെ മേൽ എന്റെ ആത്മാവിനെ നിങ്ങൾ ജീവിക്കേണ്ടതിന് നിങ്ങളുടെ മേൽ അയക്കും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തുടർന്നുള്ള ചില നമ്മുടെ വിഷയങ്ങൾ ഓരോ ദിവസവും പരിശുദ്ധാത്മാവുമായുള്ള ബന്ധത്തിലായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു പരിശുദ്ധാത്മാവിനെ കുറിച്ച് വളരെ വികലമായ കാഴ്ചപ്പാടുകൾ പലരുടെ ഉള്ളിലുമുണ്ട് യേശുവിന്റെ കാലത്ത് യേശുവിനെ അന്നത്തെ യഹൂദ മതം എപ്രകാരം കണ്ടിരുന്നുവോ അതുപോലെ തന്നെയാണ് ഇന്ന് ബഹുസഭ മെയിൻ ലൈൻ ചർച്ചസും പരിശുദ്ധാത്മാവിനെ കാണുന്നത് ആശീർവാദത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു വാക്കായി മാറിപ്പോയി ഒരു അലങ്കാര ഭാഷ പോലെ നോക്കുക അപ്പോസ്തല പ്രവൃത്തികൾ 7 അധ്യായത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു സ്തേഫാനോസിന്റെ പ്രസംഗമാണ് 51 വാക്യം സാക്ഷ്യക്കാരും ഹൃദയത്തിന് ചെവിക്കും പരിച്ഛേദന ഇല്ലാത്തവരുമായുള്ളവരെ നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ തന്നെ നിങ്ങളെല്ലായ്പ്പോഴും പരിശുദ്ധാത്മാവിനോട് മറുത്തു നിൽക്കുന്നു പരിശുദ്ധാത്മാവിനോട് മറുത്തു നിൽക്കുന്നു പരിശുദ്ധാത്മാവ് എന്താണെന്ന് അറിയാതെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം എന്താണെന്ന് മനസ്സിലാക്കാതെ മറുത്തു നിൽക്കുന്ന മനോഭാവം അതിന് ഒരുപാട് കാരണങ്ങളുണ്ട് പരിശുദ്ധാത്മാവ് ലഭിച്ചു എന്ന് അവകാശപ്പെടുന്നവരുടെ ജീവിതം അവരുടേതായ ചില വികാര പ്രകടനങ്ങൾ പലപ്പോഴും ഇത് സുബോധത്തോടെ ആണോ എന്നൊക്കെ നമുക്ക് തോന്നാറുണ്ട്
ഇവിടെ ഞാൻ പ്രതിവാദിക്കുന്നത് മറ്റുള്ളവരെ കളിയാക്കാനോ വിമർശിക്കുവാനല്ല വേദപുസ്തകം പരിശുദ്ധാത്മാവിനെ കുറിച്ച് എന്തു പറയുന്നു അന്ത്യകാലത്ത് അത് വിശ്വാസത്തിന്റെ നിലവാരവുമായി ബന്ധപ്പെട്ട് ഇതിനെക്കുറിച്ച് വേദപുസ്തകം എന്തു പറയുന്നു എന്നുള്ളതാണ് ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ ഞാൻ ശ്രമിക്കുന്നത് കാരണം അന്ത്യനാളുകളിൽ ഉണ്ടാകുന്ന സംഭവങ്ങളെ കുറിച്ച് പൗലോസ് പറയുമ്പോൾ രണ്ട് തിമൊഥെയോസ് മൂന്നാം അധ്യായം അതിന്റെ അഞ്ചാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു ഒന്നാം വാക്യം നമുക്കറിയാം അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരുമെന്നറിയില്ല അന്ത്യകാലം ആരംഭിച്ചത് 2000-ൽ അന്ത്യകാലം ആരംഭിച്ചത് ക്രിസ്തുവിന്റെ ജനനത്തോടുകൂടെ തന്നെ അന്ത്യകാലം ആരംഭിച്ചു അതിന് മറ്റൊരു പേരാണ് കൃപായുഗം അഥവാ സഭായുഗം അപ്പോൾ യേശു ക്രിസ്തുവിന്റെ ജനനത്തെ യേശു ക്രിസ്തു അന്ത്യകാലത്താണ് വെളിപ്പെട്ടത് അപ്പൊ അന്ത്യകാലത്തിന്റെ അന്ത്യസമയങ്ങൾ വന്നിരിക്കുകയാണ് അപ്പൊ അന്ത്യകാലത്ത് മനുഷ്യർ സുസ്നേഹികളാണ് ദുർഘട സമയമായിരിക്കും അഞ്ചാം വാക്യത്തിൽ പറയുക ദൈവ സ്നേഹമില്ലാതെ ഹോതപ്രിയരായി ഭക്തിയുടെ വേഷം ധരിച്ച് അതിന്റെ ശക്തി ചെലിക്കുന്നവരുമായിരിക്കും അങ്ങനെയുള്ളവരെ വിട്ടൊഴിയുക ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ഭക്തിയുടെ വേഷത്തിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല എല്ലാ മതങ്ങൾക്കും ഓരോ വേഷ സംവിധാനങ്ങൾ അതുമായി ബന്ധപ്പെട്ടവർക്കുണ്ട് ഇതുപോലെ ക്രിസ്തു മാർഗം എന്ന് പറയുന്നത് വേഷ സംവിധാനങ്ങളിൽ നിൽക്കുന്നതല്ല ക്രിസ്തുവിനോ ക്രിസ്തുവിന്റെ ശിഷ്യന്മാർക്കോ പ്രത്യേക വേഷ സംവിധാനങ്ങളൊന്നുമില്ല അന്നുണ്ടായിരുന്ന മതത്തിന്റെ ആൾക്കാർക്കൊക്കെ നിരവധി വേഷങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു അവരെ വേഷത്തിൽ തന്നെ തിരിച്ചറിയാൻ പറ്റും ഇത് ഏത് വിഭാഗക്കാരാണെന്ന് എന്നാൽ യേശു ക്രിസ്തുവിനോ യേശുവിന്റെ ശിഷ്യന്മാർക്കോ പ്രത്യേക യൂണിഫോം വേഷവിധാനങ്ങളൊന്നും ഇല്ലായിരുന്നു പക്ഷേ അവരിൽ നിന്ന് ദൈവത്തിന്റെ ശക്തി പുറപ്പെട്ടു അതുകൊണ്ട് തന്നെ അപ്പോസ്തലനായ പൗലോസ് രേഖപ്പെടുത്തുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുകയാണ് അന്ത്യകാലത്ത് എന്താണ് ഭക്തിയുടെ വേഷം ധരിച്ച് അതിന്റെ ശക്തി ത്യജിക്കുന്നവരുമായിരിക്കും എനിക്ക് ശക്തി വേണ്ട എന്ന് പറയുന്നവരായിരിക്കും വേഷം മതി എന്ന് പറയുന്നവരായിരിക്കും അതുകൊണ്ട് തോന്നുന്ന വലിയ അപകടം എന്താണ് താഴോട്ട് നാം വായിക്കുമ്പോൾ 13-ാമത്തെ വാക്യം മുതൽ ദുഷ്ടമനുഷ്യരും മായാവികളും വഞ്ചിക്കപ്പെട്ടും കൊണ്ട് മേൽക്കുമേൽ ദോഷത്തിൽ മുതിർന്നു വരും ദൈവശക്തി പ്രവഹിക്കേണ്ട ദൈവത്തിന്റെ മക്കളിൽ അതുണ്ടാകാതിരുന്നാൽ പരിശുദ്ധാത്മ ശക്തിയിൽ ജീവിക്കാതിരുന്നാൽ ശുശ്രൂഷ ചെയ്യാൻ മാത്രമല്ല ജീവിതം തന്നെ പരിശുദ്ധാത്മ ശക്തിയിലായിരിക്കണം അപ്പോ പരിശുദ്ധാത്മ ശക്തിയിൽ ജീവിക്കാതിരുന്നാൽ ദുഷ്ടമനുഷ്യരും മായാവി കൊച്ചുള്ളവർക്കാണ് ഈ മായാവിയും ലുട്ടാപ്പിയൊക്കെ അറിയാമെന്നുള്ളത് എന്നാൽ വേദോസ് നേരത്തെ മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയപ്പോൾ ആ വാക്ക് ഓർന്നിരിക്കുക അപ്പൊ ദുഷ്ടമനുഷ്യരും മായാവികളും കണ്ണിന് മറഞ്ഞിരിക്കുന്ന ആവികളും വഞ്ചിക്കപ്പെട്ടും കൊണ്ട് ദോഷത്തിൽ മുതിർന്നു വരും മേൽക്കുമേൽ മുതിർന്നു വരും നീയോ ഇന്നവരോട് പഠിച്ചുവെന്ന് ഓർക്കുകയും ക്രിസ്തുയേശുവിനുള്ള വിശ്വാസത്താൽ നിന്നെ രക്ഷയ്ക്ക് ജ്ഞാനിയാക്കുവാൻ മതിയായ തിരുവെഴുത്തുകളെ നിന്നെ രക്ഷയ്ക്ക് ജ്ഞാനിയാക്കുവാൻ മതിയായ തിരുവെഴുത്തുകളെ ബാല്യം മുതൽ അറിയുന്നത് കൊണ്ട് നീ പഠിച്ചും നിശ്ചയം പ്രാപിച്ചും ഇരിക്കുന്നതിൽ നിലനിൽക്കുക ക്രിസ്തീയ ജീവിതത്തിന്റെ ഗൈഡൻസ് തരുന്നത് ദൈവവചനമാണ് ഈ ദൈവവചനം പരിശുദ്ധാത്മാവിനാൽ എഴുതപ്പെട്ടു എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു 1500 വർഷം കൊണ്ട് 40-ഓളം എഴുത്തുകാർ എഴുതപ്പെട്ടതാണെങ്കിലും ഇതിന്റെ ഗ്രന്ഥകർത്താവ് പരിശുദ്ധാത്മാവാണ് അതുകൊണ്ട് തന്നെ ഈ വചനം പരിശുദ്ധാത്മാവിന്റെ ഗൈഡൻസിൽ പഠിക്കുമ്പോഴാണ് വിലയേറിയ രത്നങ്ങൾ ഇതിൽ നിന്ന് ലഭിക്കുന്നത് ഇതിനകത്ത് രക്ഷയ്ക്ക് ജ്ഞാനിയാക്കുവാൻ മതിയായവയെല്ലാമുണ്ട് എല്ലാമുണ്ട് അതിന് വേറെ ആരും പറഞ്ഞതൊന്നും നോക്കേണ്ട ആവശ്യമില്ല നിത്യതയ്ക്ക് ആവശ്യമായ എല്ലാം ഇതിനകത്തുണ്ട് എന്ന് വളരെ വ്യക്തമായി പറയുന്നു എന്നാൽ അപകടം പിടിച്ച ഒരു മേഖലയാണ് ആത്മീയ ജീവിതം എന്ന് പറയുന്നത് കാരണം ആത്മാക്കൾ പലതുമുള്ളതാണ് കാരണം നാം 1 തിമൊഥെയോസ് 4:1 നമ്മൾ ഇങ്ങനെ വായിക്കുന്നു 1 തിമൊഥെയോസ് 4:1 എന്നാൽ ഭാവി കാലത്ത് ചിലർ വ്യാജാത്മാക്കളെയും ഭൂതങ്ങളുടെ ഉപദേശങ്ങളെയും ആശ്രയിച്ചുകൊണ്ട് പോസ്റ്റ്
ഉസ്കു പറയുന്നവരുടെ കപടത്താൽ വിശ്വാസം ത്യജിക്കുമെന്ന് ആത്മാവ് തെളിവായി പറയുന്നു. ഭാവി കാലത്ത് വിശ്വാസ ത്യാഗമുണ്ടാകും. എങ്ങനെ? വ്യാജാത്മാക്കൾ, ഭൂതങ്ങളുടെ ഉപദേശം. വളരെ ശ്രദ്ധിക്കണം. നല്ല നല്ല ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ആ പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ട്രാക്ക് തെറ്റാൻ സാധ്യതയുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു സൺഡേ സ്കൂൾ ആനിവേഴ്സറിക്ക് എന്നെ വിളിച്ചു. ആ സൺഡേ സ്കൂൾ ആനിവേഴ്സറിയിൽ സമ്മാനം കൊടുക്കുന്ന സന്ദർഭത്തിൽ പുസ്തകങ്ങളാണ് പലർക്കും കൊടുത്തത്. അതിലൊരു പുസ്തകം എന്റെ ശ്രദ്ധയിൽപ്പെട്ടു, മരണാനന്തര ജീവിതം. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് അത് ആരെ എഴുതിയെന്ന് എനിക്ക് നോക്കണമായിരുന്നു. നോക്കിയപ്പോൾ കാണാം, ഡോക്ടർ മുരളീകൃഷ്ണ. മുരളീകൃഷ്ണയെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, അദ്ദേഹം ഒരു മീഡിയമാണെന്ന്. പരേതാത്മാക്കളോട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഡോക്ടർ മുരളീകൃഷ്ണ, ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ. അദ്ദേഹം ഒരു മീഡിയമാണ്. മരിച്ചവരോട് സംസാരിക്കുന്നു എന്ന് അവകാശപ്പെടുന്നവരാണ്. ഞാൻ ഉടനെ തന്നെ എന്റെ സഹോദരി ചോദിച്ചു, ഈ പുസ്തകം എങ്ങനെ നിങ്ങൾ തെരഞ്ഞെടുത്തു? മരണാനന്തര ജീവിതമല്ലേ എന്ന് മാത്രമേ നോക്കിയുള്ളൂ, അതിനകത്ത് എന്താണുള്ളതെന്ന് നോക്കിയില്ല. തെറ്റായ ജീവിത രീതികളിലേക്ക്, തെറ്റായ ആത്മീയതയിലേക്ക് നയിക്കുന്ന നിരവധി പുസ്തകങ്ങൾ നമ്മുടെ പക്കലുണ്ട്. സാത്താൻ അതിന് പലരെയും ഉപയോഗിക്കുന്നു. വീണ്ടും നാം അതിന്റെ 7-8 വാക്യങ്ങൾ വായിച്ചാലോ? 4-ാം അധ്യായം 7-8 വാക്യങ്ങൾ. ഭക്തിവിരുദ്ധമായ കേൾവിക്കഥകളെ ഒഴിച്ച് ദൈവഭക്തിക്ക് തക്കവണ്ണം അഭ്യാസം ചെയ്യുക. അഭ്യാസം എന്ന് പറഞ്ഞ വിദ്യാഭ്യാസം, പഠനം. പഠനം ദൈവഭക്തിക്ക് തക്കവണ്ണമായിരിക്കണം. ദൈവം തന്റെ ജനത്തോട് സംസാരിക്കുമ്പോൾ ജാതികളുടെ വഴി പഠിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ദൈവം പഠിക്കരുതെന്ന് പറയുന്നതാണ് പലപ്പോഴും ആദ്യം പഠിക്കുന്നത്. അതാണ് ഇന്ന് വന്നുപോയ ഏറ്റവും വലിയ അപകടമെന്ന് വേദനയോടുകൂടെ പറയാതിരിക്കാൻ നിവർത്തിയില്ല. ദൈവം പഠിക്കരുതെന്ന് പറഞ്ഞാൽ അതിനെ പഠിക്കുന്നുവെങ്കിൽ എല്ലാം ഒന്നു തന്നെന്ന് പറയാൻ തക്കവണ്ണം സാത്താൻ അത്രമാത്രം ജ്ഞാനിയാണ്. അതുകൊണ്ട് ക്രിസ്തുവിൽ മാത്രം രക്ഷ എന്ന് പറയാൻ പലർക്കും ധൈര്യമില്ല. ഒരിക്കൽ ഒരു വൈദികനോട് സമയം ഞാൻ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, എനിക്ക് ക്രിസ്തുവിൽ മാത്രം രക്ഷ എന്ന് പറയാനായിട്ട് കഴിയത്തില്ല, നിങ്ങൾ അങ്ങനെ പറയണമെങ്കിൽ പറഞ്ഞോളാമെന്നാണ്. നമുക്ക് അവിടെ പറയാന് ദൈവഭക്തി, ശരിയായ ദൈവഭക്തി എന്താണ്? ശരീരാഭ്യാസം അല്പം പ്രധാനമുള്ളത്. ശരീരാഭ്യാസം അല്പം പ്രധാനമുള്ളത്. എക്സസൈസ് ഒക്കെ എടുക്കണം, പക്ഷെ അത് അല്പമേ പ്രയോജനമുള്ളൂ. ദൈവഭക്തിയോ ഇപ്പോഴത്തെ ജീവന്റെയും വരുവാനിരിക്കുന്ന ജീവന്റെയും വാഗ്ദത്തമുള്ളതാകയാൽ സകലത്തിനും പ്രയോജനമുള്ളത്. ഈ ലോകത്തിലെ ജീവിതത്തിനും വരാനിരിക്കുന്ന ലോകത്തിലെ ജീവിതത്തിനും പ്രയോജനമുള്ളതാണ് ദൈവഭയം. അതുകൊണ്ട് ദൈവവചനത്തെ നാം ആ കാഴ്ചപ്പാടോടുകൂടെ വേണം കാണുവാൻ. ദൈവാത്മാവിന്റെ പ്രവർത്തനത്തെ, ആത്മീയ ജീവിതത്തെ ആ കാഴ്ചപ്പാടോടുകൂടെ വേണം നാം വിലയിരുത്തുവാൻ. ആത്മാവെന്ന് പറയുമ്പോൾ വേദപുസ്തകം പ്രധാനമായും 3 തരത്തിലുള്ള ആത്മാക്കളെ കുറിച്ച് പറയുന്നു. പ്രധാനമായി 3 തരത്തിലുള്ള ആത്മാക്കൾ ഏതാണ്? ആ 3 ആത്മാക്കൾ 1 കൊരിന്ത്യർ 2:11-12 വാക്യങ്ങളാണ്. 1 കൊരിന്ത്യർ 2:11-12 വാക്യങ്ങൾ. മനുഷ്യനിലുള്ളത് അവരിലെ മനുഷ്യാത്മാവല്ലാതെ ആരറിയുന്നു? അതുകൊണ്ട് തന്നെ ദൈവത്തിലുള്ളത് ദൈവാത്മാവല്ലാതെ ആരും ഗ്രഹിച്ചിട്ടില്ല. നാമോ ലോകത്തിന്റെ ആത്മാവിനെ അല്ല, ദൈവം നമുക്ക് നൽകിയത് അറിയുവാനായി ദൈവത്തിൽ നിന്നുള്ള ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. എല്ലാവർക്കും ഉള്ള ഒരാത്മാവ്, എല്ലാവരിലും വ്യാപരിക്കുന്ന ഒരാത്മാവ്, എല്ലാവരും പ്രാപിക്കേണ്ട ആത്മാവ്. എല്ലാവർക്കുമുള്ള ആത്മാവിന് എന്താ പേര് പറയുന്നത്? മനുഷ്യാത്മാവ്. മനുഷ്യാത്മാവ് യേശു കർത്താവ് തന്റെ ശുശ്രൂഷയുടെ പ്രാരംഭത്തിൽ ഇപ്രകാരം പറഞ്ഞു, മത്തായി സുവിശേഷം 11:28-29 വാക്യങ്ങളാണ്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഞാൻ സൗമ്യതയും താഴ്ന്നുള്ളവനാകയാൽ എന്റെ മുഖമേറ്റ് എന്നോടൊപ്പം നടന്ന്
എന്നിൽ നിന്ന് പഠിക്കുവിൻ. എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. നിങ്ങളുടെ ആത്മാക്കൾ, അല്ല ദൈവാത്മാവിനല്ല, എല്ലാ മനുഷ്യർക്കും ആത്മാവുണ്ട്, ആ ആത്മാവിന് ശാന്തി കണ്ടെത്തും. എല്ലാ മതങ്ങളിൽ നിന്നും സുവിശേഷത്തിനുള്ള വ്യത്യാസം ഇതാണ്, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ റെസ്റ്റ് ഇൻ പീസ്. മരിച്ച ശേഷമാണ് പലരും RIP അടിച്ചു വിടുന്നത് ഫേസ്ബുക്കിലും വാട്സപ്പിലും എല്ലാം. അത് എല്ലാവരും എങ്ങനെ ചെയ്യുന്നു? ആത്മശാന്തി നേരുന്നു. സുവിശേഷത്തിന്റെ പ്രത്യേകത, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആത്മശാന്തി പ്രാപിക്കുന്നു. 3 യോഹന്നാൻ 2 വാക്യം വളരെ സുപരിതമായ വാക്യമാണല്ലോ. പ്രിയ ഗയാസിന് യോഹന്നാൻ നൽകുന്ന ഗ്രീറ്റിംഗ്സ് ആണ്. അവിടെ എന്താ പറയുന്നത്? പ്രിയനേ, നിന്റെ ആത്മാവ് ശുഭമായിരിക്കുന്നത് പോലെ, ശുഭമായിരിക്കുന്നത് പോലെ നീ സകലത്തിലും ശുഭമായും സുഖമായിരിക്കണം. അപ്പോൾ സുവിശേഷം നമുക്ക് നൽകുന്നത് ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആത്മാവിന്റെ ശുഭതയോടെ, ആത്മാവിന്റെ ശാന്തിയോടുകൂടെ ജീവിക്കുവാൻ കഴിയുന്നതാണ് മനുഷ്യ ആത്മാവ്. ഇതിന് മറ്റൊരു പേരും തിരുവചനത്തിൽ നൽകിയിട്ടുണ്ട്, അകത്തേ മനുഷ്യ. 2 കൊരിന്ത്യർ 4:16 പൗലോസ് പറയുകയാണ്, ഞങ്ങൾ അധൈര്യപ്പെടുന്നില്ല, കാരണം എന്താണ്? ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നുവെങ്കിലും ഞങ്ങളുടെ അകമേ ഉള്ളവൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കുന്നു. ഡെയിലി ഡെയിലി 2021 ജനുവരിയിൽ ഇരുന്നത് വരെ അല്ല, 2021 മെയ് 20 ഡെയിലി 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 പുതുക്കം പ്രാപിക്കുന്നു. പക്ഷേ നമ്മുടെ പുറമേയുള്ള ശരീരമോ ജനുവരി 1 ഇരുന്ന പോലെ അല്ല, അത് ക്ഷീണിച്ചു വരുന്നു. അപ്പൊ പുറമേ മനുഷ്യന്റെ ക്ഷീണം മാറ്റാനായി നാം വ്യായാമം ചെയ്യുന്നു, ഭക്ഷണം കൊടുക്കുന്നു, വിറ്റാമിൻ കൊടുക്കുന്നു, ട്രീറ്റ്മെന്റ് എല്ലാം നടത്തുന്നു. പക്ഷെ അകത്തെ മനുഷ്യന്റെ ആരോഗ്യം എങ്ങനെയിരിക്കുന്നു? അകത്തെ മനുഷ്യന് ഒരൊറ്റ ഭക്ഷണമേ ഉള്ളൂ, വചനമെന്ന മായമില്ലാത്ത പാൽ, ജീവന്റെ അപ്പം. അപ്പോൾ വചനത്താൽ അത് പോഷിപ്പിക്കപ്പെടണമെങ്കിൽ പരിശുദ്ധാത്മാവിനാൽ ആണ്, ആ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്താലാണ് ആ ഭക്ഷണം പാചകം ചെയ്യുന്നത്. യേശു കർത്താവ് നിരാശപ്പെട്ട് ഭയപ്പെട്ട് യെരുശലേം വിട്ട് എമോസിലേക്ക് പോകുന്ന ശിഷ്യന്മാരോട് വചനം സംസാരിച്ചപ്പോൾ ആ വചനം അവരുടെ ഉള്ളിൽ കത്തി. ആ കത്തലിൽ അവരുടെ ഭയം മാറി, അവരുടെ നിരാശ മാറി, അവരുടെ സംശയം മാറി. ആ രാത്രി തന്നെ അവർ തിരിച്ച് യെരുശലേമിൽ പോയി. യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റു. ദൈവവചനത്തിന്റെ ശക്തി നമ്മൾ വ്യാപരിക്കുന്നത് പരിശുദ്ധാത്മാവിലൂടെയാണ്. എബ്രീയർക്ക് ലേഖനം 3:16 നാം ഇങ്ങനെ വായിക്കുന്നു, നിങ്ങൾ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് അവന്റെ ആത്മാവിനാൽ, പരിശുദ്ധാത്മാവിനാൽ, അവന്റെ മഹത്വത്തിന് ബലത്തിനൊത്തവണ്ണം ശക്തിയോടെ ബലപ്പെടണം. അകത്തെ മനുഷ്യൻ, ഈ അകത്തെ മനുഷ്യനെ കുറിച്ച് ഒരു കാഴ്ചപ്പാട് യേശു കർത്താവ് നൽകിയത് ധനവാന്റെയും ലാസറിന്റെയും മരണാനന്തര ജീവിതത്തെ കുറിച്ച് പറയുന്നതിലൂടെയാണ്. രണ്ടുപേരും മരിച്ചു, രണ്ടുപേരെയും ഭൂമിയുടെ അവരുടെ ബോഡി ഉണ്ട്, പക്ഷെ രണ്ടുപേരുടെയും ആത്മാവ് 2 സ്ഥലത്താണ്. ഇന്നർ മാൻ തമ്മിൽ കാണാം, ഓർമ്മശക്തിയുണ്ട്, സംസാരിക്കുവാനായി കഴിയുന്നു, ഫീലിംഗ്സ് ഉണ്ട്. ധനവാൻ പറയാൻ, ഞാൻ ഈ ജ്വാലയിൽ കിടന്ന് വേദന അനുഭവിക്കുന്നു, എനിക്ക് ദാഹിക്കുന്നു. ഒരുപക്ഷെ നമ്മൾ ഇനി അവർക്ക് ദാഹിക്കുകയില്ല, ഇനി അവർക്ക് വിശക്കുകയില്ല എന്നുള്ള വാക്യം മാത്രമേ നമ്മൾ വായിച്ച് കേട്ടിട്ടുള്ളൂ. പക്ഷെ ഇങ്ങനെയൊരു കാര്യങ്ങളുണ്ട്. അതാണ് യേശു സത്യം പറഞ്ഞത്. യേശു 2 വശവും പറഞ്ഞു പറഞ്ഞാണ് പോയത്. യേശു ഭാഗ്യത്തെ കുറിച്ച് മാത്രമല്ല പറഞ്ഞത്, കഷ്ടത്തെ കുറിച്ചും പറഞ്ഞു. യേശു അനുഗ്രഹത്തെ കുറിച്ച് മാത്രമല്ല പറഞ്ഞത്, ശാപത്തെ കുറിച്ചും യേശു കർത്താവ് പറഞ്ഞു. ജീവനെ കുറിച്ച് മാത്രമല്ല പറഞ്ഞത്, മരണത്തെ കുറിച്ച് പറഞ്ഞു. വെളിച്ചത്തെ കുറിച്ച് മാത്രമല്ല പറഞ്ഞത്, ഇരുട്ടിനെ കുറിച്ചും പറഞ്ഞു. സ്വർഗത്തെ കുറിച്ച് മാത്രമല്ല പറഞ്ഞത്, നരകത്തെ കുറിച്ചും പറഞ്ഞു. 2 വശവും പറഞ്ഞ് സത്യം പറഞ്ഞ് ആരെയും വഞ്ചിച്ചില്ല. പത്രോസ് പറയുക, അവന്റെ വായിൽ വഞ്ചന ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ എല്ലാ മനുഷ്യർക്കും ആത്മാവുണ്ട്, മനുഷ്യ ആത്മാവ്. അടുത്തൊരാത്മാവ് പൗലോസിന്റെ ഭാഷയിൽ ലോകത്തിന്റെ ആത്മാവ്. ലോകത്തിന്റെ ആത്മാവ് എന്താണ്? ഈ ലോകത്തിന്റെ ആത്മാവ് എന്ന് പറഞ്ഞാൽ സാത്താനെ പൗലോസ് വിശേഷിപ്പിക്കുന്നത് ഈ ലോകത്തിന്റെ ദൈവമെന്നാണ്. 2 കൊരിന്ത്യർ 4:4 നമ്മൾ ഇങ്ങനെ വായിക്കുന്നു,
ദൈവപ്രതിമയായ ക്രിസ്തുവിന്റെ തേജസ്സുള്ള സുവിശേഷത്തിന്റെ പ്രകാശനം ശോഭിക്കാതിരിക്കാൻ ഈ ലോകത്തിന്റെ ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി. ഈ ലോകത്തിന്റെ ദൈവം സാത്താൻ, അവനിൽ നിന്നും പുറപ്പെടുന്ന ആത്മാവാണ് ഈ ലോകത്തിന്റെ ആത്മാവ്. ഈ ലോകത്തിന്റെ ആത്മാവ് വ്യാപരിക്കുന്നതാണ്, മനുഷ്യാത്മാവ് വ്യാപരിക്കുന്നതല്ല. പക്ഷെ ഈ ലോകത്തിന്റെ ആത്മാവിന് വ്യാപാര ശക്തിയുണ്ട്. അതിനെക്കുറിച്ച് എഫേസ്യർക്ക് ലേഖനം 2-ാം അധ്യായത്തിൽ നമ്മൾ വളരെ വ്യക്തമായി അതിനെക്കുറിച്ച് വായിക്കുന്നു. എഫേസ്യർക്ക് ലേഖനം 2-ാം അധ്യായം, അവിടെ യേശുക്രിസ്തുവിലുള്ള ജീവൻ പ്രാപിച്ചവരോട് പൗലോസ് പറയുകയാണ്, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു. ഞാൻ രക്ഷിക്കപ്പെട്ടു എന്ന് പറയുന്നു, ശിക്ഷയിൽ ഞാൻ രക്ഷിക്കപ്പെട്ടു. അവയിൽ നിങ്ങൾ മുൻപേ, അതിക്രമങ്ങളിലും പാപങ്ങളിലും നിങ്ങൾ മുൻപേ ഈ ലോകത്തിന്റെ കാലഗതിയെയും ആകാശത്തിലെ അധികാരത്തിനും അനുസരണക്കേടിന്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിനും അധിപതിയായവനെയും അനുസരിച്ച് നടന്നു. അവരിടയിൽ നാം എല്ലാവരും മുൻപേ നമ്മുടെ ജഡമോഹങ്ങളിൽ നടന്ന് ജഡത്തിനും മനോവികാരങ്ങൾക്കും ഇഷ്ടമായത് ചെയ്തും കൊണ്ട് മറ്റുള്ളവരെ പോലെ പ്രകൃതിയാൽ സ്വാഭാവികമായി ദൈവത്തിന്റെ കോപത്തിന്റെ മക്കളായിരുന്നു. ഇതൊക്കെ വീണ്ടും നിങ്ങൾ വായിക്കണമേ ഈ ഭാഗമെല്ലാം. അനുസരണക്കേടിന്റെ മക്കളിൽ വ്യാപരിക്കുന്ന ആത്മാവിന്റെ അധിപതിയാണ് സാത്താൻ, ഈ ലോകത്തിന്റെ ദൈവം എന്ന് പൗലോസ് വിശേഷിപ്പിച്ചിരിക്കുന്ന പിശാൻ, അവനിൽ നിന്ന് പുറപ്പെടുന്ന ആത്മാവ്, അനുസരണക്കേടിന്റെ ആത്മാവ്. ദൈവത്തെ അനുസരിക്കുന്നില്ല, മുതിർന്നവരെ അനുസരിക്കുന്നില്ല, നിയമങ്ങളെ അനുസരിക്കുന്നില്ല, നേതൃത്വത്തെ അനുസരിക്കുന്നില്ല. അനുസരണക്കേട് അവിടെ ഉണ്ടോ? അവിടെ വ്യാപരിക്കുന്ന ആത്മാവ് അനുസരണക്കേടിന്റെ ആത്മാവാണ്. ഈ ആത്മാവ് വളരെ ശക്തിയോടെ പല കാര്യങ്ങൾ ചെയ്യുമെന്നാണ് വീണ്ടും നമ്മൾ ലേഖനങ്ങളിൽ വായിക്കുന്നത്. നോക്കുക, തെസ്സലോനിക്കയിലെ 2-ാം ലേഖനം 2-ാം അധ്യായം, 2 തെസ്സലോനിക്കർ 2-ാം അധ്യായം, അതിൻ്റെ 11 മുതലുള്ള വാക്യങ്ങൾ നാം വായിച്ചാൽ ചില കാര്യങ്ങളെല്ലാം അവിടെ പറയുന്നുണ്ട്. 9 മുതലെ വായിക്കാം. 2 തെസ്സലോനിക്കർ 2-ാം അധ്യായം 9 മുതൽ, അധർമ്മമൂർത്തി, അവിടെ വേറൊരു പേരാണ് ഇവന് കൊടുത്തിരിക്കുന്നത്, സാത്താന് കൊടുത്തിരിക്കുന്നത്. അധർമ്മമൂർത്തിയുടെ പ്രത്യക്ഷത, നശിച്ചു പോകുന്നവർക്ക് സാത്താന്റെ വ്യാപാര ശക്തിക്കൊത്തവണ്ണം വ്യാജമായ സകല ശക്തിയോടും അടയാളങ്ങളോടും അത്ഭുതങ്ങളോടും അനീതിയുടെ സകല വഞ്ചനയോടും കൂടെ ആയിരിക്കും. നശിച്ചു പോകുന്നവർക്ക്, ശ്രദ്ധിക്കുക, പിശാചി പ്രവർത്തിക്കുന്നത് നശിച്ചു പോകുന്നവർക്ക് വേണ്ടി. ദൈവം തന്റെ ഓമനപുത്രനെ ഭൂമിയിലേക്ക് അയച്ചത് ആരും നശിച്ചു പോകാതെ തന്റെ പുത്രനായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് നിത്യജീവൻ പ്രാപിക്കേണ്ടതിനാണ്. പക്ഷെ ഇവിടെ എന്താ സാത്താൻ ചെയ്യുന്നത്? യേശുവിനെ വിശ്വസിക്കാൻ മനസ്സില്ല. അവനിന്റെ പാപപരിഹാരം വലുതായി കാവേരിയിൽ താഴ്ത്തപ്പെട്ടു, മരിച്ചു, അത് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു, അത് വിശ്വസിക്കാൻ മനസ്സില്ല. അത്ഭുതം വേണം, അനുഗ്രഹം വേണം, അടയാളങ്ങൾ വേണം. അവർക്ക് സാത്താൻ പ്രവർത്തിക്കുവാൻ ദൈവം അനുവാദം കൊടുത്തിരിക്കുന്നു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. അത് അടുത്ത് താഴോട്ട് പറയുന്നുണ്ട്. എന്താണ്? അവർ രക്ഷിക്കപ്പെടുവാൻ തക്കവണ്ണം, അവർ രക്ഷിക്കപ്പെടുവാൻ തക്കവണ്ണം സത്യത്തെ സ്നേഹിച്ച് കൈക്കൊള്ളാകിയാൽ തന്നെ അങ്ങനെ ഭവിക്കും. സത്യത്തെ വിശ്വസിക്കാതെ അനീതി വിശ്വസിക്കുന്ന അവർക്കും ന്യായവിധി വരേണ്ടതിന് ദൈവം അവർക്ക് ഭോഷ്ക് വിശ്വസിക്കുമാറ് വ്യാജത്തിന്റെ വ്യാപാര ശക്തി അയക്കുന്നു. എത്ര ഭയങ്കരമല്ലേ! സത്യത്തെ സ്നേഹിക്കാൻ, സത്യത്തെ വിശ്വസിക്കാൻ ഇഷ്ടമില്ല, മാനസാന്തരപ്പെടാൻ ഇഷ്ടമില്ല, വിശുദ്ധിയോടെ ജീവിക്കാൻ ഇഷ്ടമില്ല. പക്ഷെ അവർക്ക് ഈ ലോകത്തിൽ നന്മ വേണ്ടേ? അനുഗ്രഹം വേണ്ടേ? ഡ്യൂപ്ലിക്കേറ്റ് കിട്ടുകയാണ്, വ്യാജം. അത് യേശുവിന്റെ പേരിൽ പോലും കിട്ടുമെന്നുള്ളതാണ് ഭയങ്കരം. 2 കൊരിന്ത്യർ 11-ാം അധ്യായം, പൗലോസ് വളരെ ഭയത്തോടെ വേദനയോട് പറയുന്ന ചില കാര്യങ്ങൾ അവിടെ ഉണ്ട്. 2 കൊരിന്ത്യർ 11:2 മുതൽ
ഞാൻ നിങ്ങളെ കുറിച്ച് ദൈവത്തിന്റെ ദൈവോട് ചെയ്യുന്നു. ഞാൻ ക്രിസ്തുവിന് ഏക പുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിപ്പാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. എന്നാൽ സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വശമായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഒരുത്തൊന്ന് ഞങ്ങൾ പ്രസംഗിക്കാത്ത മറ്റൊരു യേശുവിനെ പ്രസംഗിക്കുകയോ നിങ്ങൾ കൈക്കൊള്ളാത്ത വേറൊരു സുവിശേഷമെങ്കിലും വേറൊരു ആത്മാവെങ്കിലും നിങ്ങൾക്ക് ലഭിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ പൊറുക്കുന്നത് ആശ്ചര്യമായിരിക്കുന്നു. വേറൊരു സുവിശേഷം, വേറൊരു യേശു, വേറൊരു ആത്മാവ്. ഇത് അന്നേ സാത്താൻ ഡ്യൂപ്ലിക്കേറ്റ് ഇറക്കി. ഞാൻ നേരെ കുറിച്ച് വരുമ്പോൾ ഇപ്രകാരം പറയാറുണ്ട്, എനിക്ക് ആദ്യമായി ഹൃദയമുണ്ടെന്ന് മനസ്സിലായത് 2016 നവംബർ മാസം 19-ാം തീയതിയാണ് എനിക്കൊരു ഹൃദയമുണ്ട്. കാരണം എന്റെ ഹൃദയം ഞാൻ കണ്ടിട്ടില്ലല്ലോ. അന്ന് പേരുക്കുട ഹോസ്പിറ്റലിൽ അവിടെ ഞാൻ കുഴഞ്ഞു വീഴുകയാണ്. പെട്ടെന്ന് അവിടെ എന്നെ പ്രിയകുളയിൽ കഴിച്ചു. പ്രിയകുളയിൽ പോയാൽ ട്രീറ്റ്മെന്റ് എങ്ങനെ ആയിരിക്കുമെന്ന് അറിയാത്തതുകൊണ്ട് പ്രിയപ്പെട്ടവരെല്ലാം കൂടെ പറഞ്ഞു കോസ്മയിൽ പോട്ടെന്ന്. അന്ന് മറക്കാൻ കഴിയാത്തതിന്റെ കാരണം, അന്നാണ് പ്രധാനമന്ത്രി 1000 നിരോധിച്ച ദിവസം, അതിന്റെ തലേന്ന് രാത്രി. പിന്നെ 2000 പിന്നെ അടുത്ത ദിവസം മുതൽ 2000 ഇറങ്ങി തുടങ്ങി. അപ്പോൾ ഞാൻ കേട്ടത് രാവിലെ 2000 ഇറങ്ങി, അന്ന് വൈകുന്നേരം തന്നെ 2000 കള്ള നോട്ട് ഇറങ്ങി. മനുഷ്യനിങ്ങനെ ചെയ്യുമെങ്കിൽ സാത്താൻ എത്രമാത്രം അല്ലേ. ഇവിടെയാണ് പലപ്പോഴും പലതിനോടും നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റാതെ വരുന്നത്. യേശുവിനെ കുറിച്ച് തന്നെ പറയുന്നു, സുവിശേഷം തന്നെ പ്രസംഗിക്കുന്നു, പരിശുദ്ധാത്മാവ് തന്നെ പറയുന്നു. പക്ഷെ എഴുതപ്പെട്ടിരിക്കുന്ന വചനത്തിൽ അംഗീകരിക്കാത്ത പലതിനെ കുറിച്ചും അവർക്ക് ഒരു വീണ്ടും വിചാരവുമില്ല. വേദപുസ്തകത്തിൽ പരിശുദ്ധാത്മാവ് സംസാരിച്ചിട്ടുണ്ട്, നമുക്ക് മതിയായ തന്നിട്ടുണ്ട്. ദൈവ വചനത്തെ ക്രിസ്തീയ ജീവിതത്തിന്റെ അടിസ്ഥാനമായി സ്വീകരിക്കാതെ പാരമ്പര്യം പറഞ്ഞുകൊണ്ട് അത് ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കാത്ത ഒരുപാടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അത് മറ്റു പലതും ചേർക്കുമ്പോൾ ഞാൻ അവരെ വിധിക്കാനല്ല, പക്ഷെ വിവേചിച്ച് എനിക്ക് തന്നിരിക്കുന്ന ഗൈഡ്ലൈൻസിൽ ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വേറൊരു യേശു, വേറെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന അല്ലാത്ത പലതും ചെയ്താലും അതേ സ്വീകരിക്കുന്ന യേശു. ഞാൻ ചോദിച്ചു ഈ ഒറിജിനൽ യേശുവിനെ എങ്ങനെ മനസ്സിലാക്കണം. പൗലോസിന്റെ അടുത്ത് എനിക്ക് ചോദിക്കാൻ നിർത്തിയില്ല. പൗലോസ് പറയുകയാണ്, ഞങ്ങളെ പ്രസംഗിക്കാത്ത മറ്റൊരു യേശു. പ്രതിയാത്മാവ് പറഞ്ഞു പൗലോസ് പ്രസംഗിച്ച യേശു ആരാണെന്ന് അറിയണമെങ്കിൽ കൊരിന്ത്യരുടെ ലേഖനത്തിലേക്ക് പോകണം. 1 കൊരിന്ത്യർ 1:23 പൗലോസ് വ്യക്തമായി പറയുന്നു, ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. ആ ക്രിസ്തു യഹൂദന്മാർക്ക് ഇടർച്ച, ജാതികൾക്ക് പോഷത്വം. എന്നാൽ യഹൂദന്മാരാകട്ടെ യവനന്മാരാകട്ടെ, സുവിശേഷത്താൽ വിളിക്കപ്പെടുന്ന ഏവർക്കും ദൈവശക്തിയും ദൈവജ്ഞാനവുമായ ക്രിസ്തു. യേശുവിനല്ല വാസ്തവത്തിൽ ക്രൂശിച്ചത്, ക്രിസ്തുവിനെയാണ് ഞങ്ങൾ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. ആ ക്രിസ്തു യഹൂദന്മാർക്ക് ഇടർച്ച, ഇന്നത്തെ യേശു ആർക്കും ഒരു ഇടർച്ചയില്ല. എങ്ങനെ ജീവിച്ചാലും ദൈവം നിന്നെ കരുതിക്കൊള്ളും, എങ്ങനെ ജീവിച്ചാലും ദൈവം നിന്നെ ആശീർവദിക്കും. ഭാരപ്പെടണ്ട, ധൈര്യമായിരിക്കാം. അങ്ങനൊരു യേശുവില്ല. യേശു പറയേണ്ടതെല്ലാം പച്ചയ്ക്ക് പറഞ്ഞതുകൊണ്ടാണ് ആ ദീർഘായുസ് കിട്ടാതെ യേശുവിനെ ക്രൂശിച്ചത്. വേറൊരു യേശു, വേറൊരു സുവിശേഷം. യേശുവിന്റെ സുവിശേഷം ദൈവരാജ്യത്തിന്റെ സുവിശേഷമാണ്. മുമ്പേ അവന്റെ രാജ്യവും നീതി അന്വേഷിപ്പിൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് ലഭിക്കും. യോഹന്നാൻ തടവിലായ ശേഷം യേശു ഗലീലയിൽ ചെന്ന് ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചു. ഇപ്പോൾ ദൈവരാജ്യത്തിന്റെ യുഗമാണ്. നമുക്ക് ആർക്ക് വേണോ ഈ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കാം, പുതുതായി ജനിക്കണമെന്നേ ഉള്ളൂ. പക്ഷെ ഇന്ന് സുവിശേഷം വേറെ രീതിയിൽ മാറിയില്ലേ. ദൈവരാജ്യം എന്താണെന്ന് നമ്മുടെ വിശ്വാസികൾ ചോദിച്ചാൽ ഒരു ആൻസർ കിട്ടുമോ? ഞാൻ വേറെ ഒരാളെ ചോദിക്കാം.
നമ്മുടെ സഭയിലെ വിശ്വാസികൾക്ക് ഒരു ചോദ്യം ചോദിക്കുക, എന്താണ് ദൈവരാജ്യം? അവർക്കറിഞ്ഞിട്ടില്ല. യേശു കണ്ണീർ വാർത്തവർക്കറിയാം, പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയതറിയാം, അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചതറിയാം, കടലിന്റെ വീട് നടന്നതറിയാം. യേശുവിന്റെ ഉപദേശങ്ങളൊന്നും അറിയത്തില്ല. യേശു ചെയ്തത് പ്രസംഗിക്കുന്നു, യേശു പഠിപ്പിച്ചത് പ്രസംഗിക്കുന്നില്ല, യേശുവിന്റെ ഉപദേശങ്ങൾ പ്രസംഗിക്കുന്നില്ല. യേശുവിന്റെ കമ്മീഷൻ എന്താണ്? ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകലജാതികളെ ശിഷ്യരാക്കുവിൻ. വേറൊരു സുവിശേഷം, വേറൊരാത്മാവ്. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം വരുത്തുന്നതാണ് പരിശുദ്ധാത്മാവിന്റെ ശുശ്രൂഷ. ഇന്ന് പാപബോധമില്ല, ദൈവത്തിന്റെ നീതി എന്താണെന്ന് അറിയത്തില്ല, ഒരു ന്യായവിധി ഉണ്ടെന്നുള്ള ബോധമില്ല. ആത്മാവെന്നൊക്കെ പറയുന്നു, വളരെ ശ്രദ്ധിക്കണേ, വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ലോകത്തിന്റെ ദൈവം സാത്താനിൽ നിന്ന് പുറപ്പെടുന്നതാണ് ഈ ലോകത്തിന്റെ ആത്മാവ്. അതുകൊണ്ടാണ് കഴിഞ്ഞ കാലത്തെ ദൈവം തന്റെ ജനത്തോട് പറഞ്ഞത്, ആവർത്തന പുസ്തകം 4:19, നീ ആകാശ സൈന്യമായ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കിക്കാണരുത്, അവയെ നിന്റെ സകല ജാതികൾക്ക് അത് പങ്കിട്ട് കൊടുത്തിരിക്കുക, അവയെ സേവിക്കുവാനോ നമസ്കരിക്കുവാനോ നീ വശീകരിക്കപ്പെടരുത്. മുഹൂർത്തം നോക്കുക, സമയം നോക്കുക, ഇതെല്ലാം ജാതികളുടെ വഴിയാണ്. നമ്മൾ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച ദൈവത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ദൈവം എന്ന് പറയുമ്പോൾ കൺഫ്യൂഷൻ ആകേണ്ട ആവശ്യമില്ല. അപ്പോസ്തലൻ പൗലോസ് ചില മനോഹരമായ പദങ്ങൾ ദൈവത്തെ മനസ്സിലാക്കേണ്ടതിന് വേണ്ടി തന്നിട്ടുണ്ട്. ഗലാത്യർക്ക് ലേഖനം 4:8, ഗലാത്യർ 4:8 ഇങ്ങനെ നമ്മൾ വായിക്കുന്നു, അന്ന് നിങ്ങൾ ദൈവത്തെ അറിയാതെ സ്വഭാവത്താൽ ദൈവങ്ങളല്ലാത്തവയ്ക്ക് അറിയപ്പെട്ടിരുന്നു. സ്വഭാവത്താൽ ദൈവങ്ങളല്ല, ശക്തിയുടെ തന്നോടെ അത്ഭുതങ്ങൾ നടന്നു വരാം. നമുക്കറിയാമല്ലോ അപ്പോസ്തല പ്രവൃത്തികൾ 16 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ പൗലോസും ശീലാസും ലൂക്കോസും കൂടെ പോകുമ്പോഴാണ് പ്രാർത്ഥനാ സ്ഥലത്ത് പോകുന്ന ഒരു പെൺകുട്ടി, ഇതാ അത്യുന്നതനായ ദൈവത്തിന്റെ ദാസന്മാർ, നിങ്ങളുടെ രക്ഷാമാർഗം അറിയിക്കുന്നവർ. പറഞ്ഞത് 100% സത്യമാണ്, പക്ഷെ പറഞ്ഞത് പരിശുദ്ധാത്മാവല്ല. അവിടെ നടക്കുന്ന ശുശ്രൂഷയിൽ വരുന്നവരുടെ എല്ലാ കാര്യവും വ്യക്തമായി പറയാൻ കഴിവുള്ള ഒരു പെൺകുട്ടിയായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ അവിടെ സ്തോത്രക്കാഴ്ചയും കൂടിയതായിരുന്നു. 2-3 ദിവസം ഇത് വിളിച്ചു പറഞ്ഞപ്പോൾ പൗലോസ് ഈ പെണ്ണിനെ കൂടെ കൂട്ടിക്കൊണ്ടു പോകാൻ വിചാരിച്ചില്ല, കാരണം ഞങ്ങൾ ആരാണെന്ന് ആളുകൾക്ക് പരസ്യം കൊടുക്കുമല്ലോ, അതിന്റെ സോഷ്യൽ മീഡിയാസ് ഇല്ലല്ലോ. വിളിച്ചെന്ന് പറയും, ഇത് സത്യമായ ദൈവത്തിന്റെ ദാസന്മാരാണ്, നിങ്ങളോട് രക്ഷാമാർഗം അറിയിക്കുന്നതാണെന്ന് പറഞ്ഞൊരു പരസ്യമാവുമല്ലോ. ഇല്ല, പൗലോസ് അവളുടെ ഭൂതത്തെ ശാസിക്കും. അന്ന് മുതൽ അവൾക്കത് പറയാനുള്ള കഴിവൊന്നും നഷ്ടപ്പെട്ടു, പരിശുദ്ധാത്മാവിലായിരുന്നില്ല. ഇന്ന് പലരും ഓടിക്കൂടുന്നത് അവിടെ ചെന്നാൽ എന്റെ പേര് വിളിച്ചു പറയും, അല്ലെ എന്റെ പ്രശ്നം വിളിച്ചു പറയും, വിടിയതാണ്, അനുഗ്രഹമാണ്. സ്വഭാവത്തിന് മാറ്റം വരുന്നില്ല. ഞാൻ ചിലപ്പോൾ ഇങ്ങനെ പറയാറുണ്ട്, എത്ര കൺവേഷനും നടന്നാലും എത്ര കൈയടിച്ചു പാടിയാലും തുള്ളിയാലും സ്വഭാവം നോക്കിയാൽ ആദ്യെങ്കിലും ഇപ്പോഴും എന്നേക്കും ഉള്ള പ്രകാരം തന്നെ. ഇവിടെയാണ് വഞ്ചിക്കപ്പെടുന്നത്. ആത്മാവാണ് ഭയങ്കര ആത്മാവെന്നൊക്കെ തോന്നും, പക്ഷെ ഇതേത് ആത്മാവാണെന്ന് വിവേചിച്ചറിയേണ്ട ആവശ്യമുണ്ട്. ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രവർത്തനം എന്താണെന്ന് തിരുവചനത്തിലൂടെ നാം വ്യക്തമായി നാം തിരിച്ചറിയണം. ദൈവത്തിന്റെ ആത്മാവിന് ആദ്യം നമ്മൾ കാണുന്നത് ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിലാണ്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. അവിടെ ഭൂമി പാഴായും ശൂന്യമായും തീർന്നു. ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു. വെള്ളത്തിന്റെ മീത് ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. ദൈവം പാഴും ശൂന്യമായിട്ടല്ല ഭൂമിയെ സൃഷ്ടിച്ചത്. പക്ഷേ ഡേസ് ബൈബിൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, അവിടെ പറഞ്ഞിട്ടുണ്ട് സാത്താൻ എല്ലാം തകർന്നു മറിച്ചു. ദൈവത്തോടുള്ള പ്രതികാരം വീട്ടിയത് ഭൂമിയെ തകർത്തുകൊണ്ടാണ്.
അന്നത്തെ കാലത്തൊക്കെയാണ് ദിനോസറും ഇതെല്ലാം ഉണ്ടായിരുന്നത്, അതിന്റെ ഫോസിൽസ് ഒക്കെ കണ്ടുപിടിക്കുമെന്ന് പറയുന്നില്ലേ. പിന്നെ ദൈവം റീക്രിയേറ്റ് ചെയ്യായിരുന്നു. ദൈവത്തിന്റെ ആത്മാവ്, സൃഷ്ടിയുടെ ആത്മാവ് ഒരു മുട്ടയല്ല കോഴി അടയിരിക്കുന്നത് പോലെ എന്നാണ് അതിന്റെ ഒറിജിനൽ മീനിങ്. വെള്ളത്തിൻ്റെ പരിവർത്തിച്ചു കൊണ്ടേയിരുന്നു. ഈ പരിശുദ്ധാത്മാവ് നിത്യാത്മാവാണ്, ദൈവം തന്നെയാണ്. നമ്മൾ വിശ്വസിക്കുന്നത് ട്രയൻ ഗോഡിലാണ്, ത്രിയേക ദൈവം, പിതാവായ ദൈവം, പുത്രനായ ദൈവം, പരിശുദ്ധാത്മാവായ ദൈവം. ആ പരിശുദ്ധാത്മാവായ ദൈവത്തെ ദൈവമായിട്ട് തന്നെ നമ്മൾ അറിയുന്നു. പക്ഷേ താൻ ഒരിക്കലും താൻ ആയിരിക്കുന്ന പോലെ വെളിപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതൊരു സത്യമാണ്. താൻ മറഞ്ഞു നിന്നുകൊണ്ട് ദൈവത്തെ, പിതാവായ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതായിട്ട് നമ്മൾ കാണുന്നു. യെശയ്യാ പ്രവചനത്തിൽ നമ്മളിന്ന് വായിച്ച ഭാഗത്തുണ്ട്, യഹോവയുടെ ആത്മാവ്, യാഹ്വേ, മരണമില്ലാത്തവൻ, ആരംഭവും അവസാനമില്ലാത്തവൻ, അത് നിത്യനായ ദൈവത്തിന്റെ ആത്മാവ്. ഓബർക്ക് ലേഖനം 8:9 9 വാക്യത്തിൽ ക്രിസ്തുവിന്റെ ആത്മാവ് എന്ന് പരിശുദ്ധാത്മാവിനെ പറയുന്നു. ക്രിസ്തുവിന്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവനല്ല. ദൈവത്തിനുള്ളവനാണോ, ദൈവം അതിനെ സീൽ ചെയ്യും. നമ്മൾ അതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ദൈവം അനുവദിച്ച പഠിക്കും. അതെ, ദൈവത്തിന്റെ ദൈവം മുദ്രയിടും. അപ്പൊ മുദ്രയിട്ട് കഴിഞ്ഞാൽ വേറെ ഒന്നിനും തരാൻ പറ്റില്ല. Trespasses will be prosecuted. അതെ, അന്യായമായി കടന്നു എന്നാൽ ശിക്ഷിക്കപ്പെടും. അത് വേറെ പ്രോപ്പർട്ടിയാണ്, ദൈവത്തിന്റെ പ്രോപ്പർട്ടിയാണ് എന്ന്. പിന്നെയും നമ്മൾ വായിക്കുന്നത് സർവജ്ഞാനിയാണ്. മനുഷ്യനുള്ളത് മനുഷ്യാത്മാവ് അറിയുന്നത് പോലെ ദൈവത്തിനുള്ളത് ദൈവാത്മാവല്ലാതെ ആരും അറിയുന്നില്ലല്ലോ. 1 Corinthians 2:9 വാക്യങ്ങളാണ്. വീണ്ടും നാം മറിയോട് സംസാരിക്കുമ്പോൾ മറിയ പറയാണ്, ഇതെങ്ങനെ സംഭവിക്കും? വിവാഹം കഴിഞ്ഞിട്ടില്ലല്ലോ, എൻഗേജ്മെന്റ് അല്ലേ കഴിഞ്ഞുള്ളൂ. അത്യുന്നതന്റെ ശക്തി നിന്നെ നീങ്ങുന്നുണ്ട്. മനുഷ്യനസാധ്യം, പക്ഷെ ദൈവത്തിന് സാധ്യം. ദൈവത്തിന്റെ ആത്മാവ് അത്യുന്നതന്റെ ശക്തിയാണ്, നിത്യാത്മാവെന്ന് നമ്മൾ എബ്രായർക്ക് ലേഖനത്തിൽ വായിക്കുന്നു. നിത്യാത്മാവിനാൽ, Hebrews 9:14, നിത്യാത്മാവിനാൽ പിതാവായ ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച ക്രിസ്തുവിന്റെ രക്തം. ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ നിങ്ങളുടെ നിർജീവ പ്രവൃത്തികളെ പോക്കി നിങ്ങളുടെ മനസ്സാക്ഷിയെ എത്ര അധികം ശുദ്ധീകരിക്കുന്നു. നിത്യാത്മാവിനാൽ 139 നമുക്ക് പരിചയമുണ്ട്. എന്റെ ആത്മാവിനെ വിട്ട് ഞാൻ എവിടെ വിളിക്കാനാണ്? ഞാൻ സർവവ്യാപിയാണ്, സർവവ്യാപിയാണ്. അപ്പൊ ഈ പരിശുദ്ധാത്മാവിന്റെ വലിയൊരു പ്രവർത്തനം നാം ഈ നാളുകളിൽ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ കുടുംബ ജീവിതത്തിൽ, നമ്മുടെ സഭാജീവിതത്തിൽ വെളിപ്പെടുത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ചെതറിക്കിടക്കുന്ന അസ്ഥി കഷ്ണങ്ങളെ ഒരുമിച്ച് കൂട്ടി അതിനെ ഒരു ശരീരമാക്കി, ഞരമ്പ് വെച്ച്, മാംസം വെച്ച്, തൊക്കുകൊണ്ട് പൊരിഞ്ഞ് ഒരു സൈന്യമാക്കുന്നത് പോലെ, പ്രത്യാശ നഷ്ടപ്പെട്ടു പോയ, പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയ നമ്മെ, നമ്മുടെ സഭയുടെ ആത്മീയ നിലവാരത്തിൽ ഇനി എന്ത് സംഭവിക്കും? ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, വാതിലുകളെല്ലാം അടഞ്ഞുപോയി, ഒരുപാട് സമയം വേണ്ടുമെന്നും പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞില്ല. പക്ഷെ കർത്താവ് പറയുന്നു, തന്റെ ആത്മാവിനാൽ ചില വൻ കാര്യങ്ങൾ ചെയ്യുവാനായി പോകുന്നു, തന്റെ ആത്മാവിനാൽ ചിലത് പണിയെടുക്കുവാനായി പോകുന്നു. അവൻ നമ്മിലൂടെ പ്രവചനത്തിന്റെ ധൂമ പറയിക്കുവാനായി നമ്മെ അവിടുന്ന് ആഗ്രഹിക്കുന്നു. ഇന്ന് ഈ പ്ലാറ്റ്ഫോമിലൂടെ ദൈവവചനം കേൾക്കുന്ന ഓരോരുത്തരും കർത്താവെ, എന്നെ അവിടെ അഭിഷേകം ചെയ്യണമേ. എന്റെ പ്രാർത്ഥനയിലൂടെ, എന്റെ വചനഘോഷണത്തിലൂടെ ഞാൻ സംസാരിക്കുമ്പോൾ ഈ അസ്ഥി കഷ്ണങ്ങൾ ജീവിക്കട്ടെ, ഈ അസ്ഥി കഷ്ണങ്ങൾ ജീവിക്കട്ടെ, എന്നെ അതിനൊരു ഉപകരണമാക്കി ഉപയോഗിക്കണമേ. ഓ ചാവായ ശേഷിപ്പുകളെ ശക്തീകരിക്കുവാൻ, ചെതറിക്കിടക്കുന്നത് ഐക്യപ്പെടുവാൻ, ജീവനില്ലാത്തതിന് ജീവൻ വരേണ്ടതിന് കർത്താവ് എന്നെ ഉപയോഗിക്കണമേ. ഇപ്പൊ ഇന്ന് മുതൽ അതൊരു വിഷയമായി തീരട്ടെ. ദൈവത്തിന്റെ മക്കളിലൂടെ ദൈവം വൻ കാര്യങ്ങളെ ചെയ്യും. അസ്ഥിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു, അധികാരം പകരണമേ ഈ ആത്മാവിൽ. അസ്ഥിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു, അധികാരം പകരണമേ ഇനി ആത്മാവിൽ പ്രവചിച്ചിടാൻ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. അന്ത്യകാല അഭിഷേകം.
സകല ജഡത്തിന്മേലോ കൊയ്ത്തുകാല സമയമല്ലോ ആത്മാവിൽ നിറയ്ക്കണമേ തീപോലെ ഇറങ്ങണമേ അഗ്നിനാവായി പതിയണമേ കൊടുങ്കാറ്റായി വീശണമേ ആത്മനദിയായി ഒഴുകണമേ.